Guys, welcome to my video. ഞാൻ ഭവിഷ്ണു. ഇന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മുടെ വാട്സപ്പ് വെരിഫൈ ചെയ്യുക എന്നതാണ്. കഴിഞ്ഞ വട്ടം ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ശരിയായില്ല ഗൈസ്. ഇന്ന് ഞാൻ കാണിച്ചു തരാണ്. ഫസ്റ്റ് നമ്മൾ വാട്സപ്പ് എടുക്കുക, എന്നിട്ട് നമ്മൾ 3 ഡോട്ട്സ് ഉണ്ട് മോർ, ഞാൻ അടിച്ചു വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയി നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കിട്ടും. അതിൽ അക്കൗണ്ട് ചൂസ് ചെയ്യുക ഗൈസ്. അക്കൗണ്ട് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ, അതായത് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ ഒരു എണ്ണബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ ചെയ്ത് കഴിഞ്ഞു ഗൈസ്. അപ്പോൾ എണ്ണബിളിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. എണ്ണബിളിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത് നിങ്ങളുടെ പിന്ന് ചോദിക്കും. 6 ഡിജിറ്റ് പിൻ, ഇഷ്ടമുള്ള പിന്ന് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാം. അത് കഴിഞ്ഞാൽ ആ പിന്നിൻ്റെ അടുത്ത് വീണ്ടും നിങ്ങളുടെ ആ സെയിം പിന്ന് തന്നെ ചോദിക്കും. അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് ചോദിക്കും. അതിന് വീണ്ടും 2 വട്ടം ഇമെയിൽ അഡ്രസ്സ് ചോദിക്കും, 2 പിന്നും ചോദിക്കും. എന്നിട്ട് നമ്മൾ നേരെ നിങ്ങളുടെ സാധാ ഇൻ്റർഫേസിൽ പോവുക. സാധാ ഇൻ്റർഫേസിൽ പോയി കഴിഞ്ഞാൽ അപ്പോഴും നിങ്ങളോട് ഡൺ അടിക്കണം, അല്ലെങ്കിൽ ഡൺ അടിക്കണം. ഇൻ്റർഫേസിൽ പോയിട്ട് അപ്പോൾ നിങ്ങളുടെ പിന്ന് ചോദിക്കും. പിൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സാധാ പിന്നടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരെ വീണ്ടും ഈ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഇങ്ങനെ വരും ഗൈസ്. അതിന് നിങ്ങൾ ഡിസേബിൾ ചെയ്യണമെങ്കിൽ ഡിസേബിൾ ചെയ്യാം, ചേഞ്ച് പിൻ ചെയ്യണമെങ്കിൽ ചേഞ്ച് പിൻ ചെയ്യാം, ചേഞ്ച് ഇമെയിൽ അഡ്രസ്സ് ചെയ്യണമെങ്കിൽ ചേഞ്ച് ഇമെയിൽ അഡ്രസ്സ് ചെയ്യാം. അത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ വെരിഫൈ. പിന്നെ ഞാൻ കഴിച്ചാൽ പോകുന്നത് യൂട്യൂബ് സ്റ്റുഡിയോ ആവശ്യമുള്ള കാര്യമാണ്. തംബ്നെയിൽ ചേഞ്ച് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള തംബ്നെയിൽ ഇടാം. അപ്പോൾ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ ഇതിനായിട്ട് മുമ്പ് ഇതിങ്ങനെ വരും ഗൈസ്, ഇങ്ങനെ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ള ഇത് അടിച്ചു കൊടുക്കുക, നമ്മൾ ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അതിന് നമ്മൾ പെൻസിലിൻ്റെ അവിടെ കൊടുക്കാം. പെൻസിൽ അവിടെ കൊടുത്താൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. ഇങ്ങനെ ഇൻ്റർഫേസ് എഡിറ്റ് തംബ്നെയിൽ നിങ്ങൾ കണ്ടില്ല. എഡിറ്റ് തംബ്നെയിൽ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഡോക്യുമെൻറ്റിൽ പോകും. ഡ്രൈവ് എന്ന് പറഞ്ഞാൽ മിക്ക പേരിലുണ്ടാവും, അതിലേക്ക് പോവും. അതിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള തംബ്നെയിൽ ചൂസ് ചെയ്ത് ഇടാം. അത്രേ ഉള്ളൂ. പിന്നെ ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്യാം ഗൈസ്. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ഗുഡ് ബൈ.